വെൽക്കം ബാക്ക് ടു കിച്ചൺ ടേൽസ്. ക്രിസ്മസ് ഡേയിലോട്ട് മെനു പ്ലാൻ ചെയ്യുമ്പോൾ ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഒരു മിക്സ് കുസീനാണ്. ആൻഡ് അതിലെപ്പോഴും ഒരു കേരള കുസീൻ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചിക്കൻ റോസ്റ്റിൻ്റെയാണ്. ഫ്രൈഡ് അനിയൻസും ടൊമാറ്റോസും ഗ്രീൻ പീസൊക്കെ ആയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ റോസ്റ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ലഞ്ചിനാണെങ്കിലും ക്രിസ്മസ് ഡേയിലോട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു ഡിഷാണ്. 1 kg ചിക്കൻ കറി കട്ടാണ് എടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിലോട്ട് 1/2 ടീസ്പൂൺ ടർമറിക് പൗഡർ, 1 ടീസ്പൂൺ ഫ്രഷ്ലി ഗ്രൗണ്ട് പെപ്പർ, 1.5 ടീസ്പൂൺ സോൾട്ട്, 1 ടേബിൾ സ്പൂൺ garam masala, 1 tablespoon coriander powder, 1 teaspoon fennel seed powder and 1 teaspoon ginger garlic paste and 1 teaspoon spicy chilli powder. ഇനിയത്തെ 2 ഇൻഗ്രീഡിയൻ്റ് ആണ് ചിക്കൻ റോസ്റ്റിന് ഒരു റെസ്റ്റോറൻറ്റ് ടേസ്റ്റ് കൊടുക്കുന്നത്. സോയ സോസ് 1 tablespoon and tomato sauce. ഞാൻ ഹോട്ട് ആൻഡ് സ്വീറ്റ് ആണ് എടുത്തിരിക്കുന്നത്, അതൊരു 1 tablespoon. ആൻഡ് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 8 hours ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ആഡ് ചെയ്യാനുണ്ട്, കോൺഫ്ലവർ. അതെപ്പോഴും ലാസ്റ്റ് മിനിറ്റാണ് ആഡ് ചെയ്യേണ്ടത്. ഇനി നെക്സ്റ്റ് വേണ്ടത് ഒരു 10 to 12 മീഡിയം സൈസ് അനിയൻസ് സ്ലൈസ് ചെയ്ത് ഇതുപോലെ തിൻ സ്ലൈസ് ചെയ്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. ഇതുപോലെ തിൻ സ്ലൈസ് ചെയ്ത അനിയൻസാണ് ഫ്രൈ ചെയ്യേണ്ടത്. ആൻഡ് നമ്മൾ ബിരിയാണിക്കൊക്കെ വറുക്കുന്ന പോലെ അത്ര ബ്രൗൺ ആയില്ലെങ്കിലും അതിന് തൊട്ട് മുമ്പത്തെ സ്റ്റേജ് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ വേണം ചിക്കൻ റോസ്റ്റിന് അനിയൻസ് ഫ്രൈ ചെയ്യുമ്പോൾ. കൂടുതലായിട്ട് ബ്രൗൺ ആയി പോയാൽ നമ്മുടെ ഡിഷിന് ഭയങ്കര ഒരു ബേൺ ടേസ്റ്റ് ആയി പോവും. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഈ ഒരു ബ്രൗൺ കളറിൽ വേണം അനിയൻസ് ഫ്രൈ ചെയ്യാനായിട്ട്. അനിയൻസ് വറുത്ത് മാറ്റിയിട്ട് ആ സെയിം എണ്ണയിൽ തന്നെ ടൊമാറ്റോസ് ഇതുപോലെ ഒന്ന് വലിയ ചങ്ക്സ് ആയിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ചിക്കൻ റോസ്റ്റിനെ ഗാർണിഷ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് ഈ ടൊമാറ്റോസ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ടൊമാറ്റോസ് ഒന്ന് ഹാഫ് ഫ്രൈ ആയി കഴിയുമ്പോൾ ഗ്രീൻ ചില്ലീസ് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഞാനിത് ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ ഫ്രഷ് ഗ്രീൻ പീസാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ബോയിൽ ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത അനിയൻസിൻ്റെ കൂടെ മാറ്റി വെക്കാം. ഈ 8 hours മാരിനേറ്റ് ചെയ്ത ചിക്കനിലോട്ട് ആണ് ഇനി കോൺഫ്ലവർ ആഡ് ചെയ്യേണ്ടത്. കോൺഫ്ലവർ എപ്പോഴും ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വേണം ആഡ് ചെയ്യാനായിട്ട്. ഞാനൊരു 2 ടീസ്പൂൺ കോൺഫ്ലവർ മാരിനേറ്റഡ് ചിക്കനിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് നന്നായിട്ട് മിക്സ് ചെയ്യും. ഈ കോൺഫ്ലവർ ചിക്കൻ്റെ എല്ലാ പീസസിലും നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് വേണം ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് കോൺഫ്ലവർ മാരിനേറ്റ് ആയിട്ടുണ്ട്. ഇനി ചിക്കൻ പീസസ് ഫ്രൈ ചെയ്യാം. ഇനിയൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വെച്ച് ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ പീസസ് ആഡ് ചെയ്യാം. എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് ഓയിൽ നന്നായി ചൂടായിട്ട് വേണം ചിക്കൻ പീസസ് ഫ്രൈ ചെയ്യാനായിട്ട്. ആൻഡ് ചിക്കൻ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഇതുപോലെ മൂടി വെച്ച് ഫ്രൈ ചെയ്യുമ്പോഴാണ് ചിക്കൻ്റെ പീസസ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ നമുക്ക് കിട്ടുന്നത്. ആൻഡ് അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിങ്ങനെ കുറേ സമയം ഒരു സൈഡ് തന്നെ ഫ്രൈ ചെയ്യാതെ എപ്പോഴും ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക.
ആൻഡ് കുറേ സമയം നമ്മളിപ്പോൾ ഒരു സൈഡ് തന്നെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ചിക്കൻ കൂടുതൽ ഹാർഡായി പോകും. എപ്പോഴും ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ആൻഡ് എഗെയിൻ ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് തന്നെ ഒരു 2 more minutes ഒന്ന് കുക്ക് ചെയ്യാം. ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഇതുപോലെ മറിച്ചും തിരിച്ചിട്ട് കുക്ക് ചെയ്യുമ്പോഴേ ചിക്കൻ പ്രോപ്പറായിട്ട് കുക്കാവുള്ളൂ. നമുക്ക് ലിഡ് മാറ്റി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടുത്ത ചിക്കൻ പീസസും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ അടുത്ത ബാച്ച് ചിക്കനും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഭയങ്കര സിമ്പിളാണ്. ബട്ട് ഓൺലി തിങ് നമുക്ക് കുറച്ച് സ്ലൈസ്ഡ് അണിയൻസ് കുറച്ച് കൂടുതൽ വേണം. അത് എത്ര കൂടുതലുണ്ടെങ്കിലും ഈ ഡിഷിൻ്റെ കൂടുതൽ ടേസ്റ്റിയർ ആയിരിക്കും. ഇനി ഇത് ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ആഡ് ചെയ്യുക. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച അണിയൻസ് ആഡ് ചെയ്യുക. ആൻഡ് ടൊമാറ്റോസ് ആഡ് ചെയ്യുക. ആൻഡ് ഗ്രീൻ പീസ്. ഞങ്ങളുടെ വീട്ടിൽ ഫ്രൈഡ് അണിയൻസ് എല്ലാവരും ഭയങ്കരമായിട്ട് പ്രിഫർ ചെയ്യുന്ന കാര്യം ഞാൻ ഫ്രൈഡ് അണിയൻസ് കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡിഷ് ഇപ്പോൾ നിങ്ങൾ അപ്പം സ്റ്റൂവിനൊക്കെ പെയർ ചെയ്യാവുന്ന ചിക്കൻ റോസ്റ്റാണ്. ആൻഡ് ഈവൻ പുലാവിൻ്റെ കൂടെ ആണെങ്കിലും ഈ ഡിഷ് നന്നായിട്ട് പോകും. ഇനി കുറച്ച് ഫ്രൈഡ് കറി ലീവ്സ് ആഡ് ചെയ്യാം. നമ്മുടെ ക്രിസ്മസ് മെനുവിലോട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡിയാണ്.